എല്ലാ ചങ്ക് കൂട്ടുകാർക്കും കടൽ മകൻ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പം തീരദേശ മേഖലയിലെ ബുദ്ധിമുട്ടാണ്. അതായത് മത്സ്യത്തൊഴിലാളികൾ വള്ളം കരക്കണയുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ കടലായിരിക്കണം. ക്യാമറയിൽ എത്ര വലുതായിട്ടൊന്നും കാണത്തില്ല, എന്നാലും നല്ല രീതിയിൽ കടലേക്കുന്നുണ്ട്. വള്ളം ഓട്ടം വെച്ചിട്ടുണ്ട്. അപ്പോൾ തിട്ടയിൽ ഇടിച്ച് കയറുന്ന കാര്യമാണ് സംഭവം. തിട്ടയിൽ നിന്ന് തുടങ്ങിയ മണ്ണ് കൂമ്പാരം പോലെ. വെള്ളം കടൽ വലിച്ചെടുത്തുകൊണ്ട് പോകണം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കമ്പൗട്ട് വെള്ളത്തിലെ ഫ്രണ്ടിലത്തെ റോപ്പ് കൂട്ടി നിറച്ചിരിക്കുക. ഇപ്പോൾ ഏകദേശം നമ്മൾ സ്റ്റാൻഡായിട്ടുണ്ട്. നമ്മുടെ നേരെയാണോ വരുന്നത്?
ഇപ്പോൾ അടുത്തൊരു വെള്ളം സ്ലോ ചെയ്യണം വെള്ളം. വെള്ളം സ്ലോ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും കയറി. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് മൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.